അവൻ ഗോൾ ഹൗസ് ഓൾഡ് ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ. മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതേകാൻ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് പയ്യന്നൂർ. പയ്യന്നൂർ റൂറൽ ബാങ്ക്, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ. കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയാസ് കോളിന് സമീപം, ബൈപാസ് റോഡ്, പയ്യന്നൂർ. പ്യൂരിറ്റി ഗോൾഡ്, പ്യുവർ ട്രഡീഷൻ, മനോഹർ ജ്വല്ലറീസ്, ജ്വല്ല ഹൗസ്, ജ്വല്ല ജംഗ്ഷൻ, പയ്യന്നൂർ, സിൻസ് 1938. ബാഗ് ബസാർ നിയർ ഹോട്ടൽ ടോപ് സ്റ്റാർ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ്, പയ്യന്നൂർ. കോഓപ്പറേറ്റീവ് നാഷണൽ കോളേജ്, പെരുമ്പ, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കാണാം ആദ്യം പ്രധാന വാർത്തകൾ. അതിശക്തമായി തുടരുന്ന മഴയിൽ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത നാശനഷ്ടങ്ങൾ. 500 പടിഞ്ഞാറേക്കരയിലെ കുണ്ടുവളപ്പിൽ നാരായണിയുടെ കിണറിടിഞ്ഞു താഴ്ന്നു. കേളൂത്ത് 2 വീടുകൾക്ക് മുകളിൽ തെങ്ങ് വീണു. റെയിൽവേ ഗേറ്റ്, ഷാദുലി ജുമാ മസ്ജിദ് മദ്രസ കെട്ടിടത്തിന്റെ ഷീറ്റ് താഴെ വീഴുകയും കെട്ടിടത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയും ചെയ്തു. ചെറുതായം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മണ്ടൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡോക്ടർ വി ശിവദാസൻ MP പ്രഖ്യാപനം നടത്തി. രാമന്തളി കുന്നരുവിൽ ഫോർച്യൂണർ കാർ കത്തി നശിച്ചു. അയൽവാസിയുടെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന കുന്നരു കാരന്തട്ടിൽ സ്വദേശി PV ദിജിന്റെ കാറാണ് കത്തി നശിച്ചത്. പയ്യന്നൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീയണയ്ക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. റോഡിലൂടെ കാൽനടയാത്ര ചെയ്യുന്നവരും റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. കാരണം ദിവസവും വാഹനമിടിച്ചു മരിക്കുന്ന കാൽനടയാത്രക്കാരുടെ കണക്കും അത്ര ചെറുതല്ല. കഴിഞ്ഞ ദിവസം സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ സ്വകാര്യ ബസ് അശ്രദ്ധമായി പാഞ്ഞുകയറി വിദ്യാർത്ഥിനിയെ ഇടിച്ചിരുന്ന ഭയാനകമായ ദൃശ്യങ്ങൾ നമ്മുടെ നാട്ടിലെ റോഡ് സുരക്ഷയുടെ നിർണായക ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. വാർത്തകൾ വിശദമായി. അതിശക്തമായി തുടരുന്ന മഴയിൽ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത നാശനഷ്ടങ്ങൾ. 500 പടിഞ്ഞാറേക്കരയിലെ കുണ്ടുവളപ്പിൽ നാരായണിയുടെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കേളൂത്ത് 2 വീടുകൾക്ക് മുകളിൽ തെങ്ങ് വീണു. റെയിൽവേ ഗേറ്റ്, ഷാദുലി ജുമാ മസ്ജിദ് മദ്രസ കെട്ടിടത്തിന്റെ ഷീറ്റ് താഴെ വീഴുകയും കെട്ടിടത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയും ചെയ്തു. 3 ദിവസവും അതിശക്തമായി തുടരുന്ന മഴയിൽ 500 പടിഞ്ഞാറേക്കരയിലെ കുണ്ടുവളപ്പിൽ നാരായണിയുടെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീടിന് ചേർന്നുള്ള കിണറാണ് പുലർച്ചയോടെ താഴ്ന്നത്. രാവിലെയുണ്ടായ ശക്തമായ കാറ്റിൽ കേളോത്തെ തൈവളപ്പിൽ സുരേന്ദ്രന്റെയും ഓലക്കാരത്തി നാരായണിയുടെയും വീടിന് മുകളിൽ തെങ്ങ് വീണു. ആളപായമില്ല. കേളോത്ത് റെയിൽവേ ഗേറ്റിന് ഷാദുലി ജുമാ മസ്ജിദ് മദ്രസ കെട്ടിടത്തിന്റെ ഷീറ്റ് താഴെ വീഴുകയും കെട്ടിടത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയും ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ PV കുഞ്ഞപ്പൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ബാലൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VV സജിത, ഹെൽത്ത് സൂപ്പർവൈസർ AV മധുസൂദൻ, രേഖ M, ജയപ്രകാശൻ T, ശ്രീജ KV, റവന്യൂ അധികൃതർ എന്നിവർ അപകടം നടന്ന സ്ഥലങ്ങൾ സന്ദർശിച്ചു. പയ്യന്നൂർ റെയിൽവേ ഗേറ്റ് ജമാഅത്ത് പ്രസിഡന്റ് യു അഹമ്മദ്, ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ, സെക്രട്ടറി സവാദ് K എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മണ്ടൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡോക്ടർ വി ശിവദാസൻ MP പ്രഖ്യാപനം നടത്തി. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മണ്ടൂരിൽ ചെറുതാഴം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ വി ശിവദാസൻ MP പ്രഖ്യാപനം നടത്തി. ഇന്ത്യയിൽ ഒരിടത്തും ഇന്നേവരെ സാധ്യമായിട്ടില്ലാത്ത എല്ലാ വാർഡിലും ഒരു ലൈബ്രറി എന്ന, ഒരു പൊതുജന വായനശാല എന്ന ഒരു മഹാസ്വപ്നം. 36 ഗ്രന്ഥശാലകൾ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാലകളുള്ള പഞ്ചായത്തായി ചെറുതാഴം മാറി. ബാലവേദി, വനിതാവേദി, മൊബൈൽ ലൈബ്രറി, പ്രതിമാസ പുസ്തക ചർച്ചകൾ, നിരവധി പ്രതിമാസ പരിപാടികൾ എന്നിവ സംഘടിപ്പിച്ച് സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ വളരെ സജീവമായി ഗ്രന്ഥശാല പ്രസ്ഥാനം ഇന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് M ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. PP രോഹിണി, CP ഷിജു, ദിലീപ് പുത്തലത്ത്, TV ഉണ്ണികൃഷ്ണൻ, PP അംബുജാക്ഷൻ, MD സബിത, MV രാജീവൻ, MK രമേഷ് കുമാർ, K ശിവകുമാർ, VV ചന്ദ്രശേഖരൻ മാസ്റ്റർ, VV ജയരാജൻ, K ശംഭു നമ്പൂതിരി, AV മണിപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര.
പയ്യന്നൂർ രാമന്തളി കുന്നരുവിൽ ഫോർച്യൂണർ കാർ കത്തി നശിച്ചു. അയൽവാസിയുടെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന കുന്നരു കാരന്തട്ടിൽ സ്വദേശി പി വി ദിജന്റെ കാറാണ് കത്തി നശിച്ചത്. പയ്യന്നൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീയണയ്ക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. രാമന്തളി കുന്നരു കാരന്താട്ടിൽ ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അയൽവാസിയുടെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന പി വി ദിജിന്റെ കാർ കത്തി നശിച്ചത്. അയൽവാസികളാണ് കാർ കത്തുന്നതായി ആദ്യം കണ്ടത്. വിവരമറിഞ്ഞ് പയ്യന്നൂരിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി. തീയണക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. വിവരമറിഞ്ഞ് പയ്യന്നൂർ പോലീസും സംഭവ സ്ഥലത്തെത്തി. പിലാത്രയിൽ ജിം നടത്തി വരികയാണ് ദിജിൻ. സ്വന്തം വീട്ടിലേക്ക് കാർ പോകാത്തതിനാൽ റോഡരികിലെ ആൾതാമസമില്ലാതിരുന്ന അയൽവാസിയുടെ വീടിന് മുന്നിൽ പതിവ് പോലെ നിർത്തിയിട്ടതായിരുന്നു. തിങ്കളാഴ്ച കാർ ഉപയോഗിക്കാതിരുന്നതിനാൽ ഷോർട്ട് സർക്യൂട്ട് ആകാൻ സാധ്യതയില്ലെന്നാണ് അനുമാനം. ദിജിൻ പരാതി നൽകിയതിനെ തുടർന്ന് പയ്യന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. റോഡിലൂടെ കാൽനടയാത്ര ചെയ്യുന്നവരും റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. കാരണം ദിവസവും വാഹനമിടിച്ചു മരിക്കുന്ന കാൽനടയാത്രക്കാരുടെ കണക്കും അത്ര ചെറുതല്ല. ഈ മുന്നറിയിപ്പ് അവർക്കുള്ളതാണ്. കാണാം സീബ്ര ലൈൻ സ്പെഷ്യൽ റിപ്പോർട്ട്. എന്താണ് സീബ്ര ലൈൻ? ഇത് പാലിക്കപ്പെടുന്നുണ്ടോ? നെറ്റ്വർക്ക് ന്യൂസിന്റെ ചെറിയൊരു അന്വേഷണം. റോഡിലൂടെ കാൽനടയാത്ര ചെയ്യുന്നവരും റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. ദിവസവും വാഹനമിടിച്ച് മരിക്കുന്ന കാൽനടയാത്രക്കാരുടെ കണക്കും അത്ര ചെറുതല്ല. ഈ മുന്നറിയിപ്പ് അവർക്കുള്ളതാണ്. കാൽനടയാത്രക്കാർക്ക് റോഡുകളിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഹൈക്കോടതി ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. സീബ്ര ലൈനിലൂടെ റോഡ് കുറുകെ കടക്കുന്ന ജനങ്ങളെ വാഹനങ്ങൾ മാനിക്കണം. അവിടെ അവർക്കാണ് കൂടുതൽ പ്രാധാന്യം. എന്നിട്ടും റോഡ് അപകടങ്ങൾ തുടർക്കഥയായി മാറും. കഴിഞ്ഞ ദിവസം സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ സ്വകാര്യ ബസ് പാഞ്ഞുകയറി വിദ്യാർത്ഥിനിയെ ഇടിച്ചിടുന്ന ഭയാനകമായ ദൃശ്യങ്ങൾ നമ്മുടെ നാട്ടിലെ റോഡ് സുരക്ഷയുടെ നിർണായക ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെങ്കിലും ഭാഗ്യം നമ്മെ എപ്പോഴും തുണക്കണമെന്നില്ല. പ്രത്യേകിച്ച് സീബ്ര ലൈനുകളിലൂടെ ക്രോസ് ചെയ്യുമ്പോൾ കാൽനടയാത്രക്കാരും വാഹനമോടിക്കുന്നവരും റോഡ് സുരക്ഷാ പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കേണ്ടതുണ്ടെന്ന് ഈ സംഭവം അടിവരയിടുന്നു. ഓരോ വർഷവും 1.5 ലക്ഷം പേർക്ക് റോഡപകടത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സർക്കാരും പോലീസ് അധികാരികളും ഈ എണ്ണം കുറയ്ക്കുന്നതിന് നിരവധി സുരക്ഷാ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. വ്യക്തികൾ എന്ന നിലയിൽ നമ്മളും നമ്മുടെ പങ്ക് നിർവഹിക്കേണ്ടതാണ്. കാൽനടക്കാരുടെ സുരക്ഷയ്ക്കായി പുതിയ പദ്ധതിയുമായി മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. പദ്ധതിയുടെ ഭാഗമായി വാഹന ഉടമകളെയും കാൽനടയാത്രക്കാരെയും ബോധവൽക്കരിക്കും. പോലീസിന്റെ സഹകരണത്തോടെയാകും പദ്ധതി നടപ്പാക്കുക. റോഡിലെ വിവിധ വരകൾ എന്തൊക്കെയാണെന്ന് അറിയാവുന്നവർ കുറവാണെന്നാണ് വകുപ്പിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ സീബ്ര ലൈനുകളിലുണ്ടായ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ച കാര്യം എല്ലാ സബ് ഓഫീസുകളിലും അതേപോലെ എൻഫോഴ്സ്മെന്റ് ഓഫീസുകളിലും വ്യാപകമായി സീബ്ര ലൈനുകളിൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള പയ്യന്നൂർ സബ് ആർ ടി ഓഫീസ്, തളിപ്പറമ്പ് സബ് ആർ ടി ഓഫീസ്, അതേപോലെ ഇരിട്ടി സബ് ആർ ടി ഓഫീസ്, അതേപോലെ തലശ്ശേരി സബ് ആർ ടി ഓഫീസ് എന്നിവിടങ്ങളിൽ എല്ലാം ഉദ്യോഗസ്ഥന്മാരും വ്യാപകമായി പരിശോധന നടത്തുന്നുണ്ട്. ഈ പരിശോധനയിൽ മെയിനായിട്ട് നമ്മൾ നിയമലംഘനം കണ്ടുപിടിക്കുന്നത് സീബ്ര ക്രോസിംഗിൽ കൂടി കടന്നു പോവാൻ റെഡിയായി നിൽക്കുന്ന ആൾക്കാർക്ക് വാഹനങ്ങൾ നിർത്തിച്ചു കൊടുക്കാതെ അപകടകരമായ രീതിയിൽ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെ ആ നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി പ്രത്യേകിച്ചിട്ട് മഫ്തി ഡ്രസ്സുകളിൽ സീബ്ര ലൈനുകളുള്ള സ്ഥലത്ത് ഉദ്യോഗസ്ഥരെ മഫ്തി ഡ്രസ്സുകളിൽ നിയോഗിച്ചിട്ടുണ്ട്. അവർ കൃത്യമായ ആ വീഡിയോ ക്യാപ്ചറും ചെയ്യും, ക്യാമറയുടെ ക്യാപ്ചർ ചെയ്യും. ആ ക്യാമറയുടെയും വീഡിയോയുടെയും ക്യാപ്ചർ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാഹനങ്ങൾക്കെതിരെ ചലാൻ കേസ് ബുക്ക് ചെയ്യും. കേസ് ബുക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ആർ സി ഓണറെ വിളിച്ചു വരുത്തി ആരാണോ ഡ്രൈവർ, വാഹനം ഓടിച്ച ഡ്രൈവർമാരുടെ ലൈസൻസിനെതിരെ നടപടിയെടുക്കും.
നമ്മൾ ഒരു ദിവസത്തെ ആ നിയമലംഘനം നടത്തിയ ഡ്രൈവറെ ഒരു ദിവസത്തെ ഐ ഡി ടി ആർ കടപ്പാളിലെ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുന്ന ട്രെയിനിങ് കൈകാര്യം ചെയ്യുന്ന ആ ഐ ഡി ടി ആർ എടപ്പാൾ എന്ന ഓഫീസിലേക്ക് ഒരു ദിവസത്തെ ട്രെയിനിങ്ങിനും പറഞ്ഞേക്കാനും നിർദ്ദേശം വന്നിട്ടുണ്ട്. പരിശീലന ഘട്ടം മുതൽ തന്നെ സുരക്ഷിതവും ഉത്തരവാദിത്തമുള്ളതുമായ ഡ്രൈവിംഗ് ശീലങ്ങൾ പരിശീലിക്കുക എന്നതാണ് ഇതിലേറ്റവും പ്രധാനം. നിയമത്തെ നമ്മൾ കർശനമായി വ്യാഖ്യാനിക്കുകയാണെങ്കിൽ സീബ്ര ക്രോസിംഗുകൾ ഉള്ളിടത്തൊഴികെ മറ്റെവിടെയും ഒരു തെരുവോ റോഡോ കടക്കാൻ പൊതുജനങ്ങൾക്ക് അനുവാദമില്ല എന്നാണ് കോടതി വിധി. എന്നാലും റോഡുകളിലെ സീബ്ര ലൈനുകളിൽ പ്രഥമ പരിഗണന കാൽനടയാത്രക്കാർക്കാണെങ്കിലും ഇവിടെ ഉണ്ടാകുന്ന പല അപകടങ്ങൾക്കും കാരണം കാൽനടയാത്രക്കാർ തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയം. ഇവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ടായിരുന്നു, ഇപ്പോ മഷീട്ട് നോക്കിയാൽ പോലും അതിവിടെ കാണാൻ സാധിക്കില്ല. നഗരത്തിലെ ചില തിരക്കേറിയ ജംഗ്ഷനുകളിലെ സ്ഥിതിയാണിത്. റോഡ് മുറിച്ചു കടക്കണമെങ്കിൽ വാഹനം ഓടിക്കുന്നവർ കനിയേണ്ട സ്ഥിതിയാണ് ജനങ്ങൾക്ക്. തിരക്കേറിയ പല കവലകളിലും അത്യാവശ്യയിടങ്ങളിൽ സീബ്ര ലൈൻ ഉണ്ടാവേണ്ടതാണെങ്കിലും പലയിടങ്ങളിലും അതില്ല. ഉള്ളവയാകട്ടെ കാലപ്പഴക്കം ചെന്നോ റോഡ് നവീകരണം കൊണ്ടോ മാഞ്ഞുപോയിരിക്കുന്നു. മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിക്കാൻ അധികൃതരും ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. കുട്ടികൾ വെള്ളൂർ സ്കൂളിൽ, അതുപോലെ പയ്യന്നൂർ സ്കൂളിൽ പല കുട്ടികൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് നടന്നുവരണം. അപ്പോൾ ഇത് ക്രോസ് ചെയ്യണമെങ്കിൽ ഈ സീബ്ര ലൈൻ പൂർണ്ണമായും മാഞ്ഞിട്ടേ ഉള്ളൂ. ഇത് മഴക്കാലത്ത് പൂർണ്ണമായും മാഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതിലെ കടക്കാനും കയറിയ വണ്ടി അങ്ങനെ സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് കുട്ടികൾ ഇത് കാണാതെ കടന്നു വരുമ്പോൾ അപകടം വരാൻ സാധ്യതയുണ്ട്. ഇത് അധികൃതർ കാര്യമായിട്ട് ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു അപകടം വന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. അതിനു മുമ്പേ ഇത് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനകത്ത് കാണേണ്ടി. സീബ്ര ലൈനിൽ കൂടി റോഡ് മുറിച്ചു കടക്കുമ്പോൾ തൊട്ടടുത്തെങ്ങും വാഹനമില്ലെന്ന് ഉറപ്പുവരുത്തണം. കാരണം സീബ്ര ലൈൻ എന്താണെന്നറിയാത്ത ചിലരെങ്കിലും വാഹനവുമായി റോഡിലിറങ്ങിയേക്കാം. സീബ്ര ക്രോസിംഗുകൾ കാൽനടയാത്രക്കാർക്ക് സുരക്ഷിതമായി കടന്നുപോകാനുള്ള വഴിയാണ്. എന്നിരുന്നാലും അവയുടെ ഫലപ്രാപ്തി ഡ്രൈവർമാരുടെയും സഹകരണ മനോഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. വാഹനമോടിക്കുന്നവർക്കും ജാഗ്രതയും നിരീക്ഷണവും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഉത്തരവാദിത്തവും കടമയുമുണ്ട്. പ്രത്യേകിച്ച് സീബ്ര ലൈനുകൾക്ക് സമീപം കടന്നുപോകാൻ കാത്തു നിൽക്കുന്ന കാൽനടയാത്രക്കാർക്കായി വാഹനം നിർത്തിക്കൊടുക്കാൻ അവർ തയ്യാറാകണം. കേരളത്തിലെ സമകാലിക സംഭവങ്ങളിൽ കണ്ടതുപോലെ കാൽനട ക്രോസിംഗുകളിലൂടെയുള്ള വാഹനങ്ങളുടെ അമിത വേഗത കേവലം അശ്രദ്ധ മാത്രമല്ല ജീവൻ അപകടപ്പെടുത്താനും സാധ്യതയുണ്ട്. കോടതി ഉത്തരവ് കൊണ്ടോ പോലീസിന്റെ നടപടികൾ കൊണ്ടോ മാത്രം പരിഹരിക്കാവുന്നതല്ല റോഡിലെ നിയമലംഘനങ്ങൾ. അതിന് കൃത്യമായ നിയമങ്ങൾ വേണം, ശക്തമായ നടപടികൾ ഉണ്ടാവണം. അതുവരേക്കും ജാഗ്രത പാലിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മൾ മാത്രമാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ അർജുനൊപ്പം ചാന്ദിനി. രാമായണ മാസാരംഭമായ കർക്കിടകം ഒന്നിന് മാടായി തിരുവർക്കാട്ടുകാവിൽ അനുഭവപ്പെട്ടത് വൻ ഭക്തജനത്തിരക്ക്. രാമായണ മാസാചരണത്തിനും മാടായിക്കാവിൽ തുടക്കമായി. ഭക്തിയുടെ നിറവിൽ കർക്കിടകം 16 മാരുതെയ്യവും കെട്ടിയാടും. വിശ്വാസത്തിന്റെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളികൾക്ക് കർക്കിടക മാസം. രാമായണ മാസാരംഭമായ കർക്കിടകം ഒന്നിന് ക്ഷേത്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മാടായി തിരുവർക്കാട്ടുകാവിൽ വൻ ഭക്തജന തിരക്കാണ് ഉണ്ടായത്. ഒപ്പം രാമായണ മാസാചരണത്തിനും മാടായിക്കാവിൽ തുടക്കമായി. സരസ്വതി മണ്ഡപത്തിൽ പ്രഭാഷക കേസരി പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ നാറാത്ത് ഉദ്ഘാടനം ചെയ്തു. വെങ്ങരയിലെ MB ചന്തുവാണ് രാമായണം പാരായണം ചെയ്യുക. കർക്കിടക മാസത്തിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും ലഘുഭക്ഷണ വിതരണവും ഒരുക്കിയിട്ടുണ്ട് എന്ന് മാടായിക്കാവ് മാനേജർ നാരായണ പിടാരർ പറഞ്ഞു. എല്ലാ വർഷവും കർക്കിടകം 16 നാളിൽ മാടായിക്കാവിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടാറുണ്ട്. ഇക്കുറിയും കർക്കിടകം 16 മാരിത്തെയ്യം കെട്ടിയാടും. വിവിധ ദിവസങ്ങളിലായി ആധ്യാത്മിക പ്രഭാഷണവും നടക്കും. വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. പെരിങ്കളിയാട്ടത്തിന്റെ ശംഖനാഥം തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ മുഴങ്ങുമ്പോൾ നാടിന്റെ ഐക്യവും വിശ്വാസവും ഊട്ടിയുറപ്പിക്കുന്നതായി അത് മാറുമെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അഭിപ്രായപ്പെട്ടു. അടുത്ത വർഷം മാർച്ച് 5 മുതൽ 12 വരെ നടക്കുന്ന പെരിങ്കളിയാട്ട മഹോത്സവത്തിനായുള്ള സാമ്പത്തിക സമാഹരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ മതവിഭാഗങ്ങളും സമുദായങ്ങളും ഒരുമിച്ചു കഴിയുന്ന ഭാരത സംസ്കാരവും പാരമ്പര്യവും പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ പെരുങ്കളിയാട്ടങ്ങൾ വഴി തുറക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അഭിപ്രായപ്പെട്ടു. ഈ നാടിന്റെ ആധ്യാത്മിക ചൈതന്യമായി ദീർഘകാലമായി സാംസ്കാരികതയുടെ പ്രതിസ്പന്ദമായി ഇവിടെ നിറഞ്ഞിരുന്ന ഈ രാമലീലകളം അതിൻ്റെ ചരിത്ര പ്രധാനമായ പെരുങ്കളിയട്ട മഹോത്സവത്തിന് സന്നദ്ധമാകുന്നു എന്ന് പറയുന്ന തന്നെ ഭക്തജനങ്ങൾക്കും നാടിൻ്റെ നാനാഭാഗത്തിനും മുഴുവൻ മുഴുവൻ അറിയിക്കേണ്ടത് തന്നെ വളരെയധികം ഹൃദയം നിറഞ്ഞ ക്ഷേത്രങ്ങളും ക്ഷേത്ര വിശ്വാസങ്ങളും ഭാരതീയ ദർശനത്തിന് ഭാഗമാണ്. അതേതെങ്കിലും നിലയിൽ അന്ധമായ മതത്തെയും വിശ്വാസങ്ങളെയും ഭ്രാന്തമായ സംഘാടക സമിതി ചെയർമാൻ കെ വി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി തെക്കിനീയടുത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന് മന്ത്രി ഫണ്ട് കൈമാറി. സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം എം രാജഗോപാലൻ എം എൽ എയും ലോഗോ പ്രകാശനം പയ്യന്നൂർ എം എൽ എ ടി ഐ മധുസൂദനനും നിർവഹിച്ചു. വെബ്സൈറ്റ് ഉദ്ഘാടനം ആനക്കൈ ബാലകൃഷ്ണൻ നിർവഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി കണ്ണൻ മാസ്റ്റർ, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ കെ വി ബാലകൃഷ്ണൻ, കഴകം പ്രസിഡന്റ് വി വി രാഘവൻ, ക്ഷേത്രം കൊയ്മ കലിയാന്തൽ പത്മനാഭ പൊതുവാൾ, വി പി പി മുസ്തഫ, അഡ്വക്കേറ്റ് കെ കെ രാജേന്ദ്രൻ, എ ജി സി ബഷീർ, വിവിധ ക്ഷേത്രങ്ങളിലെ സ്ഥാനീകർ, ആചാരക്കാർ, വാലിയക്കാർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. റോഡിലെ വെള്ളക്കെട്ട് ദുരിതമായി മാറി. ഏഴിമല റെയിൽവേ സ്റ്റേഷൻ കുന്നരൂർ റോഡിലെ തിക്കുംപാട് ഭാഗത്തുള്ള വെള്ളക്കെട്ടാണ് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ദുരിതമായി മാറിയിരിക്കുന്നത്. ഏഴിലോട് കുഞ്ഞിമംഗലം പുതിയ പുഴക്കര കാരന്താട് റോഡിൽ തെക്കുംപാട് ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. ദിവസങ്ങളോളമായി ഈ ഭാഗത്ത് വെള്ളക്കെട്ട്. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് കൃത്യമായ സംവിധാനമില്ലാത്തതാണ് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കാൻ കാരണമായത്. വെള്ളക്കെട്ട് ഇരുചക്ര വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ദുരിതമായി മാറിയിട്ടുണ്ട്. കാണുന്നത് പുതിയ പുഴക്കര റോഡാണ്. റോഡെന്ന് പറഞ്ഞുകൂടാ, പുഴക്ക് സമമാണ്. കുറേ വർഷങ്ങളായിട്ട് ഇതാണ് ഇവിടുത്തെ ഗതി, ഈ വെള്ളക്കെട്ട്. ഇതിപ്പോൾ ഈ വർഷം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ തുറന്നുപോയ വെള്ളക്കെട്ടാ ഇവിടെ. ഇവിടെ നിന്ന് വാഹനങ്ങൾ പോകുമ്പോൾ മറ്റ് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ ഒന്നും സ്ഥലമില്ല. പോരാൻ്റെ വെള്ളക്കെട്ടും എപ്പോഴാണ് വീഴുന്നത്? ഒഴിചാലിൽ വീഴുന്നത്? ഒഴിചാലെന്ന് പറഞ്ഞാൽ ഇല്ല, ഒരു വെറുതെ ഒരു ഒഴിചാലിൽ നിന്ന് ഒരു പേരിന് മാത്രമേ ഒഴിചാലുള്ളൂ. അപ്പോൾ ഒഴിചാലിലൂടെ വെള്ളം പോകുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് പരിഹരിച്ച് തരണമെന്ന് ഇതിൻ്റെ എല്ലാവരോടും നമ്മളൊരു അഭ്യർത്ഥനയുണ്ട്. ഈ കുറച്ച് വീട്ടുകാർക്കും ഇതിൽ പോകുന്ന ആൾക്കാർക്കും എല്ലാം വളരെ ഒരു വിഷമമായ ഒരു ഘട്ടമാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഒരു ഇതിൻ്റെ അധികാരികളോട് ഒരു അപേക്ഷയുണ്ട്, ഇത് എത്രയും പെട്ടെന്നൊന്ന് പരിഹരിച്ച് തരണമെന്ന്. ഒവ്വുചാൽ ഉണ്ടെങ്കിലും അവ കവിഞ്ഞാണ് വെള്ളം ഒഴുകുന്നത്. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് ശാശ്വതമായ പരിഹാരം ബന്ധപ്പെട്ട അധികാരികൾ കാണണമെന്നാണ് സമീപവാസികൾക്കും വാഹനയാത്രക്കാർക്കും പറയാനുള്ളത്. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. പയ്യന്നൂർ എൻ എസ് എസ് കരയോഗം വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. എൻ എസ് എസ് ഡയറക്ടർ ബോർഡംഗം എം പി ഉദയഭാനു ഉദ്ഘാടനം നിർവഹിച്ചു. 1974 പ്രവർത്തനം ആരംഭിച്ച എൻ എസ് എസ് പയ്യന്നൂർ കരയോഗത്തിന്റെ കീഴിൽ കഴിഞ്ഞ 20 വർഷമായി ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇപ്പോൾ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിക്ക് സമീപം സ്വന്തമായി ഒരു ഹോസ്റ്റൽ കെട്ടിടം ആധുനിക സൗകര്യങ്ങളോടുകൂടി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് അംഗം എം പി ഉദയഭാനു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരാൾ ജനിച്ച് മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ മരണ ജീവിത കാലാവധിയല്ല നമുക്ക്, നമ്മൾ ജനിക്കുമ്പോൾ അല്ല, നമ്മൾ എന്തു നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നതിലുപരി ആ ജീവിച്ച കാലത്തിനുള്ളിൽ എന്ത് വർഷിച്ചു എന്നുള്ളതാണ് പ്രധാനം. എൻ എസ് എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷജിത്ത് എം എം ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. തുടർന്ന് കുടുംബസംഗമവും അനുമോദനവും നടന്നു. ചടങ്ങിൽ എൻ വി അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ആർക്കിടെക്ട് വൈശാഖരാജനെ ആദരിക്കലും എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും നടന്നു. അഡ്വക്കേറ്റ് വി കെ രവീന്ദ്രൻ, എ വി ഗോവിന്ദൻ അടിയോടി, പി വി ഉണ്ണികൃഷ്ണൻ, കെ ചന്ദ്രബാബു, എം ബി ഓമന, ഡോക്ടർ പി വി പ്രേമവല്ലി, പി സി ഗോവിന്ദൻ അടിയോടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് എൻ എസ് എസ് കരയോഗം മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കർക്കിടക മാസം എത്തിയതോടെ പത്തിലത്തോരനുള്ള ഇലകൾ ശേഖരിച്ചൊരുക്കുകയാണ് പുറച്ചേരിയിലെ ജൈവ കർഷകൻ കെ ഹരിദാസൻ. നാം മറന്നുപോയ പഴയകാല ശീലങ്ങൾ കാത്തുവെക്കുകയാണ് ഇദ്ദേഹം.
കർക്കിടകത്തിന് പഞ്ഞമാസം ഇന്നു കൂടി വിളിപ്പേരുണ്ടായിരുന്ന കാലം. തോരാ മഴയിൽ പണിയില്ലാതെ, വിശപ്പടക്കാൻ ഒന്നുമില്ലാതെ, മഴ അവശേഷിപ്പിക്കുന്ന താളും തവരയും ചേമ്പും മാത്രം തിന്ന് വിശപ്പടക്കേണ്ടി വന്നിരുന്ന കള്ള കർക്കിടക മാസം. അത്രയും മാസം കാളപൂട്ടിയും കണ്ടംകൊത്തിയും തളർന്നു പോകുന്ന കർഷകർക്ക് വിശ്രമത്തിന്റെ ഇടവേള കൂടിയാണ് പണിയില്ലാതെ പോകുന്ന ഈ കർക്കിടകം. അതിനാൽ വരാൻ പോകുന്ന അത്യധ്വാന കാലത്തേക്ക് തങ്ങളുടെ ആരോഗ്യം കാത്തുവെക്കാൻ ആ പഴമക്കാർ പ്രകൃതിയിൽ നിന്നും ഔഷധങ്ങൾ കണ്ടെത്തി. നടുവേദനയ്ക്ക് ചതൂപ്പയരച്ച് സേവിക്കും. ഉദര രോഗങ്ങൾക്കും പ്രതിരോധശേഷി കൂട്ടുവാനും ദഹനശേഷി കൂട്ടുവാനുമൊക്കെയായി പത്തില തോരനുണ്ടാക്കി കഴിക്കും. ധാരാളം ആന്റിഓക്സിഡന്റുകളും ധാതുലവണങ്ങളും വിറ്റാമിനുകളും അടങ്ങിയ ഇവ ഇന്നും കഴിക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. എന്നാൽ നമ്മളിൽ പലരും ഓട്ടപ്പാച്ചിലിനിടയിൽ ഇവയൊക്കെ പാടെ കൈവിട്ടു. കുതിച്ചുയരുന്ന പച്ചക്കറി വിലയിലും മാരകമായ തോതിൽ കീടനാശിനി പ്രയോഗിച്ചെത്തുന്ന അന്യസംസ്ഥാന പച്ചക്കറികൾക്ക് മുന്നിലും പതറുന്ന മലയാളികൾക്ക് ആരോഗ്യകരമായ ഭക്ഷണം പറമ്പിൽ തന്നെ ഉണ്ടെന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് ജൈവ കർഷകനായ കെ ഹരിദാസനും കുടുംബവും. ഇങ്ങനെ പോഷണം ചെയ്യപ്പെട്ട ഇലകളാണ് നമ്മൾ കർക്കിടകത്തിന്റെ ആരംഭത്തോടുകൂടി കഴിക്കാൻ തുടങ്ങുന്നത്. അത് പണ്ട് മുതലേ പരമ്പരാഗതമായി നമുക്ക് പത്തില എന്ന ഒരു ക്രമത്തിൽ പതിവായി പല ഇലകളും നമ്മളാഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു ശീലം പണ്ട് മുതലേ നമ്മുടെ നാട്ടിലുണ്ട്. അതൊരു പരമ്പരാഗതമായ ഇലഭക്ഷണങ്ങൾ നമുക്കുണ്ട്. അനേകം ഇലകളുണ്ടെങ്കിലും നമുക്ക് നാട്ടിൽ ഒരു 10, 12, 16, 18 തരത്തോളം ഇലകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പത്തില എന്ന് പറയുന്നുണ്ടെങ്കിലും ഉപയോഗിച്ചു വരുന്നത് 10-16 തരം ഇലകളുണ്ട്. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഹരിദാസനും കുടുംബവും പച്ചിലത്തോരൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇതിന്റെ ഗുണങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനും സദാ ശ്രമിക്കുമായിരുന്നു. തകര, തഴുതാമ, താളില, ചീര, മത്തനില, കുമ്പളത്തില, വെള്ളരിയില, മുക്കുറ്റി, കോവലില എന്നിവയൊക്കെയും പത്തിലത്തോരനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പറമ്പുകളിൽ സുലഭമായി ഉണ്ടാകുന്ന ഇവയൊക്കെയും യുവത്വം നിലനിർത്തുവാനും ആരോഗ്യം പ്രദാനം ചെയ്യാനും ഉതകുന്നതാണ്. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. തോൽക്കാത്ത മനസ്സും ഇടറാത്ത കാലുകളുമായി ഗുരുവായൂരപ്പിന് മുന്നിൽ ഭരതനാട്യം അവതരിപ്പിച്ച് 7-ാം ക്ലാസ്സുകാരി അക്ഷിത ദയാനന്ദ്. സെർബ്രൽ പാൾസി ബാധിച്ച കരിവെള്ളൂർ പെരളത്തെ അക്ഷിത ദയാനന്ദിന്റെ അതിജീവന നൃത്തം ഇതുകൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയാണ്. ശാരീരിക പരിമിതിയെ നിശ്ചയദാർഢ്യം കൊണ്ട് പരാജയപ്പെടുത്തി 7-ാം ക്ലാസ്സുകാരി. തന്റെ ഏറ്റവും വലിയ മോഹം എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് സഫലീകരിച്ചിരിക്കുകയാണ് കരിവെള്ളൂർ പെരളത്തെ അക്ഷിത ദയാനന്ദ്. ഗുരുവായൂരപ്പന് മുന്നിൽ നൃത്തം അവതരിപ്പിച്ച് ഈ മിടുക്കി കണ്ടുനിന്നവരുടെ മനം നിറച്ചു. കൂടെയുള്ളവരെല്ലാം നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ അക്ഷിത ദയാനന്ദിനും മോഹം നൃത്തം പഠിക്കണമെന്ന്. പക്ഷേ ആ മോഹത്തിനു മുന്നിൽ കരിനിഴൽ പോലെ അവളുടെ ശാരീരിക പരിമിതി തടസ്സമായി നിന്നു. പരസഹായമില്ലാതെ സുഗമമായി നടക്കാൻ പോലും കഴിയാതെ എങ്ങനെ നൃത്തം അഭ്യസിക്കുമെന്ന ചിന്ത വല്ലാതെ അലട്ടി. പക്ഷേ അക്ഷിത ഉറച്ചു വിശ്വസിച്ചു. എല്ലാ പരിമിതികളെയും അതിജീവിച്ച് താൻ നൃത്തം പഠിക്കുമെന്നും നർത്തകിയായി മാറുമെന്നും ഒടുവിൽ അത് സംഭവിക്കുകയും ചെയ്തു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അക്ഷിത നൃത്തം അവതരിപ്പിച്ചു. കണ്ണൂർ PNB മെറ്റ്ലൈഫ് സീനിയർ സെയിൽസ് മാനേജർ ടി ദയാനന്ദിന്റെയും തിമിരി കോഓപ്പറേറ്റീവ് ബാങ്ക് ഹെൽത്ത് കെയർ അഡ്മിനിസ്ട്രേറ്റർ കെ സന്ധിയുടെയും 3 മക്കളിൽ ഒരാളാണ് അക്ഷിത. ജന്മന 50% വരെ ശാരീരിക പരിമിതിയുണ്ടായിരുന്നു. പിന്നീട് പല പല ചികിത്സകൾ നടത്തിയതോടെ നേരിയ മാറ്റം കണ്ടുവന്നു. ഡാൻസ് സ്റ്റാർട്ട് ചെയ്തത് ഞാൻ UKG പഠിക്കുമ്പോഴാണ്. അത് ഒരു 2008-2009 സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അച്ഛനും അമ്മയും നല്ലോണം എൻകറേജ്മെന്റും എല്ലാം തന്നിനി. അപ്പം ഞാൻ വിചാരിച്ചു ഡാൻസ് കളിച്ച് എനിക്ക് ചിലപ്പോൾ നല്ലോണം സപ്പോർട്ട് എല്ലാം കിട്ടും, ഞാൻ ഇങ്ങനെ ഒതുങ്ങി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാത്തിനും ആക്റ്റീവായിരുന്നു. അപ്പം ഞാൻ ഡാൻസ് സ്റ്റാർട്ട് ചെയ്ത് കുറെ കുറെ കഴിഞ്ഞ് പിന്നെ അവസാനം എനിക്ക് ഗുരുവായൂര് കളിക്കാൻ ചാൻസ് കിട്ടി. അതാണ് എനിക്ക് ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ കളിച്ചതിന് പിന്നെ എനിക്ക് നല്ലോണം ഭയങ്കര സപ്പോർട്ടായിരുന്നു പുറത്ത് നിന്ന് കിട്ടിയത്. 5-ാം വയസ്സിൽ തന്നെ നൃത്തം അഭ്യസിച്ചു തുടങ്ങി. കലാമണ്ഡലം വനജരാജനാണ് അക്ഷിതയെ നൃത്തം പഠിപ്പിക്കുന്നത്. ടീച്ചറുടെയും ഒപ്പമുള്ളവരുടെയും മികച്ച പിന്തുണ കൂടിയായപ്പോൾ നൃത്തത്തിൽ അക്ഷിത കേമിയായി. ഡാൻസ് ഭരതനാട്യം പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഏകദേശം 5-6 വർഷം കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം
അരങ്ങേറ്റം നടത്തി. അരങ്ങേറ്റം നല്ല ഓഡിയൻസുള്ള സ്റ്റേജിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു നടത്തിയത്. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര കുറേ പ്രോബ്ലംസും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേജിൽ വീഴുമായിരുന്നു കളിക്കുമ്പോൾ, അതുപോലെ സൊസൈറ്റീൻ്റെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളെ ഡാൻസും പബ്ലിക് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, എല്ലാവരും നല്ല രീതിയിൽ ബ്ലെസ് ചെയ്യാൻ തുടങ്ങി. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. മാതമംഗലം ബസാറിൽ അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ മാവ്. തുമ്പത്തടം റോഡിന് സമീപത്തായാണ് PWD റോഡിൽ ഭീഷണി ഉയർത്തി മാവ് സ്ഥിതി ചെയ്യുന്നത്. മാതമംഗലം ബസാറിൽ തുമ്പത്തടം റോഡിന് സമീപത്തായാണ് PWD റോഡിൽ കൂറ്റൻ മാവ് അപകട ഭീഷണി ഉയർത്തുന്നത്. മാവിന്റെ ശിഖരങ്ങൾ താഴ്ന്ന് ബസ്, ലോറികൾ തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ ഉരസിയാണ് കടന്നുപോകുന്നത്. ദിനം പ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡരികിലാണ് ഭീഷണി ഉയർത്തി മാവ് സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ കാൽനടയായി കടന്നുപോകുന്ന റോഡുകൂടിയാണിത്. മാസങ്ങൾക്ക് മുൻപ് മാതമംഗലം ബസാറിനോട് സമീപം ഇതേ റോഡിൽ മരം കടപുഴകി വീണ തലനാരിഴയ്ക്ക് വൻ ദുരന്തം ഒഴിവായ സംഭവവും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ ഭീഷണിയായി മാറിയ ഈ മാവ് എത്രയും പെട്ടെന്ന് തന്നെ മുറിച്ചു മാറ്റാനാവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ നിരന്തരമായി വാഹന അപകട മരണങ്ങൾ ഉണ്ടാകുമ്പോൾ തടയുന്നതിനായി റോഡിൽ ഡിവൈഡർ സ്ഥാപിക്കണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ ചെറുകുന്ന് പുന്നച്ചേരി റോഡിൽ പ്രതീകാത്മകമായി മനുഷ്യ ഡിവൈഡർ നിർമ്മിച്ചു. JCI നാഷണൽ ട്രെയിനർ ഡോക്ടർ PP അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. പിലാത്തറ പാപ്പനിശ്ശേരി KSTP റോഡിൽ നിരന്തരമായി വാഹന അപകട മരണങ്ങൾ ഉണ്ടാകുമ്പോൾ അവ തടയുന്നതിനായി റോഡിൽ ഡിവൈഡർ സ്ഥാപിക്കണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ ചെറുകുന്ന് പുന്നച്ചേരി റോഡിൽ പ്രതീകാത്മകമായി മനുഷ്യ ഡിവൈഡർ നിർമ്മിച്ചു. JCI നാഷണൽ ട്രെയിനർ ഡോക്ടർ PP അബൂബക്കർ ഉദ്ഘാടനം നിർവഹിച്ചു. ഇങ്ങനൊരു പ്രതീകാത്മക ഒരു ഡിവൈഡർ നമ്മളിപ്പോൾ ഒരു മനുഷ്യ ചങ്ങല പോലെ രൂപം കൊണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് ലാൻഡ്സ്കേപ്പ് ശാസ്ത്രീയമായ നിർമ്മാണം വേണ്ടുന്ന ഈ KSTP റോഡിന് കുറച്ചുകൂടി ജില്ലാ പ്രസിഡന്റ് അനൂപ് തവര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ചിറക്കൽ ബുഷ്ര, മുൻ സംസ്ഥാന പ്രസിഡന്റ് പ്രദീപൻ മാലോത്, ജില്ലാ സെക്രട്ടറി പ്രദീപൻ തൈക്കണ്ടി, പുന്നച്ചേരി സെന്റ് മേരി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ക്രിസ്റ്റീന എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൽ ഖാദർ കീഴറ, റോജിത് രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി പ്രമീള, EK സിറാജ തുടങ്ങിയവർ നേതൃത്വം നൽകി. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. മഴ കനത്ത വേളയിൽ പടന്ന ഗ്രാമപഞ്ചായത്തിലെ 9 വാർഡ് സമിതി നേതൃത്വത്തിൽ വയോധികർക്ക് കൊട്ടം ചുക്കാദി തൈലം തയ്യാറാക്കി നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗവും സിനിമാ താരവുമായ PP കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ മുൻകൈയിൽ തൃക്കരിപ്പൂരിലെ KV കൃഷ്ണപ്രസാദ് വൈദ്യരാണ് തൈലം തയ്യാറാക്കിയത്. മഴ കനത്ത വേളയിൽ പടന്ന ഗ്രാമപഞ്ചായത്തിലെ 9 വാർഡ് സമിതി നേതൃത്വത്തിൽ വയോധികർക്ക് സ്പെഷ്യൽ കൊട്ടും ചുക്കാദി തൈലം തയ്യാറാക്കി നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗവും സിനിമാ താരവുമായ PP കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ മുൻകൈയിൽ തൃക്കരിപ്പൂരിലെ KV കൃഷ്ണപ്രസാദ് വൈദ്യരാണ് തൈലം തയ്യാറാക്കി നൽകിയത്. കോരിച്ചൊരിയുന്ന കർക്കിടകത്തിന്റെ വരവോടെ വാദസംബന്ധമായ അസുഖത്താൽ പ്രയാസപ്പെടുന്ന വയോജനങ്ങൾക്ക് കൈത്താങ്ങായി മാറുകയാണ് ഈ പ്രവൃത്തി. 175 വരുന്ന വയോജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്യുവാനാണ് ഔഷധം തയ്യാറാക്കിയിട്ടുള്ളത്. തരിപ്പ്, കൈകാൽ വേദന, ഉളുക്ക് എന്നിവയ്ക്ക് പരമ്പരാഗതമായി ആയുർവേദ വൈദ്യന്മാർ നിർമ്മിച്ചു നൽകുന്ന കൊട്ടം ചുക്കാദി തൈലം നാട്ടു തനിമയോടും പാരമ്പര്യ സിദ്ധിയിലൂടെയും തയ്യാറാക്കുകയായിരുന്നു ഗ്രാമവാസികൾ.
പൊട്ടൻ ചുക്കാദി തൈലം, അതായത് പ്രത്യേകിച്ച് തരിപ്പ്, അതുപോലെ തന്നെ വാദസംബന്ധമായ അസുഖങ്ങൾ, പ്രായാധിക്യം കൊണ്ട് വളരെയധികം പ്രയാസപ്പെടുന്ന ഒട്ടേറെ വയോജനങ്ങൾ നമ്മുടെ പ്രദേശത്തുണ്ട്. അവർക്കെല്ലാം ഏറ്റവും നന്നായി പ്രയോജനപ്പെടുന്ന ഒരു തൈലമാണ് പൊട്ടൻ ചുക്കാദി തൈലം. തൃക്കരിപ്പൂരിലെ കൃഷ്ണപ്രസാദ് വൈദ്യരുടെ നേതൃത്വത്തിൽ സഹായത്താലാണ് ഇതിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെല്ലാവരും ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള പുളിയില, ഉമ്മത്തില, മുരിങ്ങയുടെ തൊഴിൽ എന്നിവയെല്ലാം സംഘടിപ്പിക്കുന്നതിനോട് കൂട്ടായ ഒരു പ്രവർത്തനം നടത്തി ഇന്നും പഴയകാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വരലും മുലക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പുളിയില, ഉമ്മത്തില, വെളുത്ത എരിക്കില, കൊട്ടം, ചുക്ക്, വയമ്പ്, ദേവദാരം, കാർത്തോട്ടി വേര്, വെളുത്തുള്ളി, കടുക്, ചെഞ്ചല്യം, സാമ്പ്രാണി, തൈര്, വെള്ളം, എള്ളെണ്ണ എന്നിവ ചേർത്ത് തയ്യാറാക്കിയ തൈലം വാർഡിലെ വയോജനങ്ങൾക്ക് എത്തിച്ചു നൽകും. ഇതിനാവശ്യമായ പുളിയിലെയും ഉമ്മത്തിലെയും മുരിങ്ങാത്തോലും ഗ്രാമവാസികൾ തന്നെ ശേഖരിച്ചു നൽകുകയായിരുന്നു. നാടൻ രീതിയിൽ ഉരൽ, ഉലക്ക എന്നിവ ഉപയോഗിച്ച് യന്ത്രസഹായമില്ലാതെ തന്നെ തയ്യാറാക്കിയെടുത്തു. ഇനി വരുന്ന എല്ലാ വർഷവും ഇത്തരത്തിൽ തൈലം തയ്യാറാക്കി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. നെറ്റ്‌വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318E ഗവർണറായി കെ വി രാമചന്ദ്രൻ ചുമതലയേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് ധർമ്മശാല ലെക്സോട്ടിക്ക കൺവെൻഷൻ സെന്ററിൽ ലയൺസ് മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ വി വിജയകുമാർ രാജു ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318E ഗവർണറായി കെ വി രാമചന്ദ്രൻ ചുമതലയേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് ധർമ്മശാല ലെക്സോട്ടിക്ക കൺവെൻഷൻ സെന്ററിൽ ലയൺസ് മുൻ ഇന്റർനാഷണൽ ഡയറക്ടറും കോൺസ്റ്റിറ്റ്യൂഷണൽ ഏരിയ ലീഡറുമായ വി വിജയകുമാർ രാജു ഉദ്ഘാടനം ചെയ്തു. 150 സ്കൂളുകൾക്ക് വാട്ടർ പ്യൂരിഫയർ നൽകുന്നതിന്റെയും നിർധനരായ 50 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന്റെയും ഉദ്ഘാടനവും വി വിജയകുമാർ രാജു നിർവഹിച്ചു. പുതിയ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഘാട്ട് ഏരിയ ലീഡർ അഡ്വക്കേറ്റ് എ വി വാമനകുമാർ നിർവഹിച്ചു. ലയൺസ് ഇന്റർനാഷണൽ ഫൗണ്ടേഷനിലേക്കുള്ള സഹായ പദ്ധതി LCIF ഏരിയ ലീഡർ അഡ്വക്കേറ്റ് വി അമർനാഥ് ഉദ്ഘാടനം ചെയ്തു. എസ് രാജീവ്, ടി കെ രജീഷ്, ഡോക്ടർ പി സുധീർ, വൈസ് ഗവർണർമാരായ രവി ഗുപ്ത, ടൈറ്റസ് തോമസ്, ക്യാബിനറ്റ് സെക്രട്ടറിമാരായ ഷാജി ജോസഫ്, പി ഗംഗാധരൻ, സിദ്ധാർത്ഥൻ വണ്ണാരത്ത്, ഗജാൻജി ചാക്കോ സി ജോസഫ് എന്നിവർ സംസാരിച്ചു. വിവിധ തരത്തിലുള്ള സേവന പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഗവർണർ കെ വി രാമചന്ദ്രൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ മോട്ടോർ തൊഴിലാളി യൂണിയൻ CITU പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിയൻ മെമ്പർമാരുടെ മക്കളിൽ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ചടങ്ങിൽ വെച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ MC മൊയ്തീൻകുട്ടിക്കുള്ള ആദരവും നടന്നു. കണ്ണൂർ ജില്ലാ മോട്ടോർ തൊഴിലാളി യൂണിയൻ CITU പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ യൂണിയൻ മെമ്പർമാരുടെ മക്കൾക്കുള്ള അനുമോദന സദസ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ CITU ഓഫീസിൽ നടന്ന ചടങ്ങ് CITU കണ്ണൂർ ജില്ലാ സെക്രട്ടറി PV കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ MC മൊയ്തീൻകുട്ടിയെ ആദരിച്ചു. യൂണിയൻ ഏരിയ പ്രസിഡന്റ് KK ഗംഗാധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി ശ്രീജിത്ത്, VK ബാബുരാജ്, KK കൃഷ്ണൻ, UV രാമചന്ദ്രൻ, സി ശ്രീജിത്ത്, എം രാജീവൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നെറ്റ്‌വർക്ക് ന്യൂസ്, പയ്യന്നൂർ. നെൽകൃഷിയെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് കർഷക സംഘം കാങ്കൂൽ വെസ്റ്റ് വില്ലേജ് കൺവെൻഷൻ പ്രമേയമായി ആവശ്യപ്പെട്ടു. കാങ്കൂൽ EMS മന്ദിരത്തിൽ നടന്ന കൺവെൻഷൻ കർഷക സംഘം ജില്ലാ കമ്മിറ്റി മെമ്പർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ നെൽകൃഷിയിടങ്ങളിലെ പ്രവൃത്തികൾ കൂടി ഉൾപ്പെടുത്തണമെന്നും കർഷകർക്ക് നെല്ല് സംഭരണ വില കാലതാമസമില്ലാതെ യഥാസമയം ലഭ്യമാക്കുന്നതിന് സർക്കാർ അടിയന്തര നടപടിയെടുക്കണമെന്നും കർഷക സംഘം കാങ്കൂൽ വെസ്റ്റ് വില്ലേജ് കൺവെൻഷൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കാങ്കൂൽ EMS മന്ദിരത്തിൽ നടന്ന കൺവെൻഷൻ കർഷക സംഘം ജില്ലാ കമ്മിറ്റി മെമ്പർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒരു ദശകകാലത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണം കൃത്യമായും പരിശോധിച്ചാൽ കർഷക വിരുദ്ധവും കോർപ്പറേറ്റ് അനുകൂലവുമായിരുന്നു. കർഷക വഞ്ചന കൈമുതലാക്കിയ ഗവൺമെന്റാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിൽ നിന്ന്. ഏത് അളവുകോൽ വെച്ച് പരിശോധിച്ചാലും
പി വി രാജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വില്ലേജ് സെക്രട്ടറി കെ ധനഞ്ജയൻ പ്രവർത്തന റിപ്പോർട്ടും കെ വി പവിത്രൻ പ്രമേയങ്ങളും അവതരിപ്പിച്ചു. എല്ലാവരും കൃഷിയിലേക്ക് എന്ന സന്ദേശമുയർത്തി കൺവെൻഷൻ പ്രതിനിധികൾക്ക് നൽകുന്ന കമുകിൻ തൈകളുടെ വിതരണോദ്ഘാടനം മുതിർന്ന കർഷകൻ പി വി കുഞ്ഞിരാമനെ നൽകി ജില്ലാ കമ്മിറ്റി മെമ്പർ പി രവീന്ദ്രൻ നിർവഹിച്ചു. കർഷക സംഘം പെരിങ്ങോം ഏരിയ ട്രഷറർ എം ദാമോദരൻ, ഏരിയ കമ്മിറ്റി മെമ്പർ സി കെ രവി, പി രാധാകൃഷ്ണൻ, പി അശോക് കുമാർ എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. പയ്യന്നൂർ തായനേരി എസ് എ ബി ഡി എം ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ സംഘാടക സമിതി രൂപീകരണ യോഗം ജൂലൈ 19 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പ്രമുഖ നാടക സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എം കെ ഇസ്മയിൽ അധ്യക്ഷത വഹിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഡിജിറ്റൽ ലൈബ്രറി, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കളിസ്ഥലം എന്നിവ ഒരുക്കും. 301 അംഗ സംഘാടക സമിതിയാകും രൂപീകരിക്കുക. എം കെ ഇസ്മയിൽ, എം നൌഫൽ, സന്തോഷ് എസ് എം, മുഹമ്മദ് റഫീഖ് കെ, ഇക്ബാൽ പോപ്പുലർ, എം ബഷീർ, കെ കെ ശിഹാബുദ്ദീൻ, എസ് ഇസ്മയിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. ഓട്ടോറിക്ഷാ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു കരിവെള്ളൂർ ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു കരിവെള്ളൂർ ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ് സംഘടിപ്പിച്ചു. കരിവെള്ളൂർ എ വി സ്മാരക ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച ഐശ്വര്യ, ശ്രീനന്ദ എന്നിവരെയാണ് അനുമോദിച്ചത്. വി വി ബാലചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യു വി രാമചന്ദ്രൻ, വി വി പ്രദീപൻ, അപ്യാൽ രാഘവൻ, പി എം രവീന്ദ്രൻ, പി ഭാസ്കരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. പയ്യന്നൂർ ജെ എസ് എസിന്റെ നേതൃത്വത്തിൽ 2024 വർഷത്തേക്ക് സ്കോളർഷിപ്പിന് അപേക്ഷ സ്വീകരിക്കുന്നു. 9 മുതൽ 12 ക്ലാസ് വരെയുള്ള നിർധനരായ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പയ്യന്നൂർ ജെ എസ് എസിന്റെ നേതൃത്വത്തിൽ 2024 വർഷത്തേക്ക് സ്കോളർഷിപ്പിന് അപേക്ഷ സ്വീകരിക്കുന്നു. പയ്യന്നൂർ ജൂനിയർ ചേംബറും ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇന്ത്യയും വർഷത്തിൽ നൽകുന്ന 9 മുതൽ 12 ക്ലാസ് വരെയുള്ള നിർധനരായ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. സ്കോളർഷിപ്പിന് താല്പര്യമുള്ളവർക്ക് 9847271554 എന്ന നമ്പറിലോ 9447394483 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. അവസാന വർഷത്തെ മാർക്ക് ലിസ്റ്റ് 60% കുറയാതെ മാർക്കുണ്ടാകണം. സ്കൂളിൽ നിന്നും പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയ മാതാപിതാക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, കുട്ടിയുടെ ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യ പേജിന്റെ വ്യക്തമായ കോപ്പി തുടങ്ങിയവ സഹിതമാണ് അപേക്ഷിക്കേണ്ടതെന്നും ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രഞ്ജിത്ത് വെളിച്ചംതോടൻ, ടി എ രാജീവൻ, കെ വി മദനകുമാർ, അനൂപ് വണ്ണാടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പയ്യന്നൂർ കണ്ടങ്ങാളി ശ്രീ പൂന്തുരുത്തി ഊർപ്പക്ഷി വേട്ടക്കുരുമകൻ ക്ഷേത്രത്തിൽ ജൂലൈ 17 കർക്കിടകം 1 ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേ അബ്ലി ഇല്ലത്തെ ശങ്കരവാദ്യാൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ 6:30 ഗണപതി ഹോമം, 8:30 പ്രസാദ വിതരണം എന്നിവയുണ്ടാകും. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം 5 മണി മുതൽ രാമായണ പാരായണം ഉണ്ടായിരിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അതിശക്തമായി തുടരുന്ന മഴയിൽ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത നാശനഷ്ടങ്ങൾ. അന്നൂർ പടിഞ്ഞാറേക്കരയിലെ കുണ്ടുവളപ്പിൽ നാരായണിയുടെ കിണറിടിഞ്ഞു താഴ്ന്നു. കേളൂത്ത് 2 വീടുകൾക്കു മുകളിൽ തെങ്ങ് വീണു. റെയിൽവേ ഗേറ്റ്, ഷാദുലി ജുമാ മസ്ജിദ് മദ്രസ കെട്ടിടത്തിന്റെ ഷീറ്റ് താഴെ വീഴുകയും കെട്ടിടത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയും ചെയ്തു. ചെറുതായം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മണ്ടൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡോക്ടർ വി ശിവദാസൻ എം പി പ്രഖ്യാപനം നടത്തി. രാമന്തളി കുന്നരുവിൽ ഫോർച്യൂണർ കാർ കത്തി നശിച്ചു. അയൽവാസിയുടെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന കുന്നരു കാരന്തട്ടിൽ സ്വദേശി പി വി ദിജുന്റെ കാറാണ് കത്തി നശിച്ചത്. പയ്യന്നൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീ അണയ്ക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. റോഡിലൂടെ കാൽനട യാത്ര ചെയ്യുന്നവരും റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. കാരണം ദിവസവും വാഹനമിടിച്ചു മരിക്കുന്ന കാൽനട യാത്രക്കാരുടെ കണക്കും അത്ര ചെറുതല്ല.
കഴിഞ്ഞ ദിവസം സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ സ്വകാര്യ ബസ് അശ്രദ്ധമായി പാഞ്ഞുകയറി വിദ്യാർത്ഥിനിയെ ഇടിച്ചിരുന്ന ഭയാനകമായ ദൃശ്യങ്ങൾ നമ്മുടെ നാട്ടിലെ റോഡ് സുരക്ഷയുടെ നിർണായക ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. നെറ്റ്വർക്ക് ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.